എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലിപ്സ്റ്റിക് ക്യാൻഡീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ റീൽസാണ് കൂടുതൽ ഇടുന്നത്, അൺബോക്സിങ് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ അതേ കുറച്ച് ഫ്രണ്ട്സും കൂടി ഉണ്ട് ഞങ്ങൾക്ക്, അവരൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ഞങ്ങൾ ഒരു ചിൽഡ്രൻസ് വേൾഡ് എന്ന് പറയുന്നൊരു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് KL for Kids 3 ഇതും കൂടി ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്താലോ? അതിനു മുന്നേ ഒരു കാര്യം പറയാം. ഞങ്ങളുടെ എല്ലാ വീഡിയോയ്ക്കും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് മെയിനായിട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടി ഇടാൻ മറക്കല്ലേ. നമുക്കിത് അൺബോക്സ് ചെയ്താലോ? ഓക്കെ, നമുക്കിത് കട്ട് ചെയ്യാം. ഫസ്റ്റ് വാമിക്കുട്ടി അതന്നെ ഇതിനകത്താണ് നമ്മുടെ ലിപ്സ്റ്റിക് ക്യാൻഡി. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതിൽ ഒത്തിരി ഉണ്ട്. നോക്കി, ഇതിൽ ഒത്തിരി ഉണ്ട്. നോക്ക്, ഒത്തിരി ലിപ്സ്റ്റിക് ക്യാൻഡീസ് ഉണ്ട്. ഇത് നമുക്ക് എവിടെ കൊണ്ടുപോവുകയും ചെയ്യാം. ഇത് നല്ല സൈസാണ്, ഒത്തിരി സാധനങ്ങളും ഉണ്ട്. ഓക്കെ, പ്ലാസ്റ്റിക് ഉണ്ട്, ഇതും കൂടി അയച്ച്. നോക്കൂ, ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക് ക്യാൻഡീസ്. നമുക്ക് ഒത്തിരി ലിപ്സ്റ്റിക് ക്യാൻഡീസ് ഉണ്ട്. നമുക്കിത് എണ്ണാമേ. ഓക്കെ, 30 എണ്ണം ഉണ്ട്. 30 ലിപ്സ്റ്റിക് ക്യാൻഡീസ്. അപ്പം നമുക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കാം. ഫസ്റ്റ് നൈഹയ്ക്ക് കൊടുക്കാം. നമുക്ക് പിങ്ക് ആണ് വേണ്ടത്. ഓക്കെ, എൻ്റെ അനിയത്തിക്ക് ബ്ലൂ വേണം. വാമിക്ക് നമുക്ക് ഇത് ഈ കളർ കൊടുക്കാം. വാമിക്കുട്ടീനെ ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഹായ് പറഞ്ഞേ. ഹായ്. ഓക്കെ, ഇനി ആർക്കാ കിട്ടാനുള്ളത്? ഞാനും എടുക്കാൻ പോകുന്നത് പർപ്പിൾ എടുക്കാം. പർപ്പിൾ ഇല്ല, ഉണ്ട് ഇതാ. ഓക്കെ, ഞാൻ പർപ്പിൾ എടുക്കാം. ഇല്ല ഫ്ലേവർ നമുക്കല്ല. നമുക്കിതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ അങ്ങോട്ട് തുറന്ന് ഫ്രണ്ട്സ് ഇത് വരുന്നില്ല. ഓക്കെ, നമുക്കിത് നോക്കാം. കിട്ടിയാ? ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് കിട്ടി. ടേസ്റ്റ് ചെയ്യാം. എനിക്കൊന്നാക്കി തരുവാ? ബ്ലൂ, പിങ്ക്. ഓക്കെ, ബ്ലൂ ഇങ്ങനത്തെയാണ്. ബ്ലൂ അടിപൊളിയാണ്. ബ്ലൂബെറി. ഓക്കെ, എനിക്കൊന്ന് കാണിച്ചു തരുവാ? ഓക്കെ, ഓറഞ്ച്. ഓറഞ്ചിന്റെ കളർ, ഓറഞ്ച് ടേസ്റ്റ് തന്നെയാണ്. പിങ്ക് ടേസ്റ്റ് ചെയ്യാം. സ്ട്രോബെറി ഈസ് വെരി ടേസ്റ്റി. ഓക്കെ, ഇനി നമുക്ക് ഗ്രീൻ ടേസ്റ്റ് ചെയ്യാം. ഗ്രീൻ എങ്ങനത്തെ ടേസ്റ്റ് വരുന്നില്ല. ഇത് വരാൻ ഇച്ചിരി പാടാം. ഓക്കെ, ഗ്രീൻ ആപ്പിൾ. ഗ്രീൻ ആപ്പിൾ ആണ്. അടിപൊളി ടേസ്റ്റ് ആണ്. ഓക്കെ, ഏതായാലും ഇതെല്ലാം നല്ല ടേസ്റ്റ് ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയത് ബ്ലൂവിനാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് കൂടുതലാണെന്ന് പറയണം. ഇത് രണ്ടും ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, പിങ്കും കൊള്ളാം. പിങ്കും ബ്ലൂ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ഓക്കെ, എല്ലാ വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യണം. ഓക്കെ, ബൈ.